അപ്പോൾ പിള്ളേരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോട്ടിൻ്റെ വേവ് കോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്മാർട്ട് വാച്ചാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അൺബോക്സ് ചെയ്ത് ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ. അൺബോക്സ് ചെയ്യാനായിട്ട് വലുതായിട്ടൊന്നും ഇതിനകത്തില്ല. ജസ്റ്റ് പെട്ടി തുറക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ സമയമൊന്നും കളയുന്നില്ല. ആദ്യം കാണുന്നത് ഒരു വാച്ച്. നമ്മൾ ഈ വാച്ചാണല്ലോ അൺബോക്സ് ചെയ്തത്, ആ വാച്ച് തന്നെയാണ്. പിന്നെ ഇതേപോലെ കുറേ നെടുനീളനെ വെട്ടിക്കീറി കുറേ പേപ്പർ അവന്മാർ വെച്ചിട്ടുണ്ട്. പിന്നെ ചാർജിങ്ങിൻ്റെ കേബിൾ, അതൊരു ടൈപ്പ് A ടു ഒരു മാഗ്നറ്റ് ഉള്ള ഒരു മൂടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ബോക്സിൻ്റെ അകത്തുള്ളത്. പെട്ടിക്കകത്ത് എന്തൊക്കെയുണ്ടെന്ന് കണ്ടു. ഇനി വാച്ചിൻ്റെ പ്രത്യേകതകളും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാം. ഒന്നാമത്തേന്ന് പറയുന്നത് 1.69 ഇഞ്ചിൻ്റെ ഒരു HD ഡിസ്പ്ലേ ആണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളതും നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ ആണ്. ഇത് ഞാൻ ക്വാളിറ്റി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഏതൊരു ഫീച്ചർ എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതൊരു സാധനം നമ്മൾ ഈ ഒരു വാച്ചിൻ്റെ അകത്ത് ഓപ്പൺ ആക്കി കഴിഞ്ഞാലും അതിൻ്റെ ഒരു പ്രത്യേക ഫീലും ക്വാളിറ്റിയും ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് കാണുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കിഡിലം ബിൽഡ് ക്വാളിറ്റിയാണ്. കാര്യം നമുക്ക് കയ്യിലെടുക്കുന്ന സമയത്ത് തന്നെ ഒരു പ്രീമിയം ഫീല് കിട്ടും. ഒരു അലുമിനിയം ബിൽഡാണ്, അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. നിങ്ങളുടെ കൈകളിൽ കെട്ടുന്ന സമയത്ത് ഒരു 2000 രൂപയുടെ വാച്ചാണെന്ന് പറയില്ല. 1999 രൂപയാണ് ഈ വാച്ചിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ട് അടിപൊളി സാധനം പറയാതിരിക്കാൻ വയ്യ. ബോട്ട് കമ്പനി ഈ വാച്ചിൻ്റെ അകത്ത് IP68 റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് വേർപ്പ്, അതുപോലെ തന്നെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഡസ്റ്റ്, ഇതൊന്നും ഇതിനെ ബാധിക്കില്ല എന്നുള്ളതാണ് ആ റേറ്റിംഗ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ കുറച്ച് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് ആ ബ്രീത്ത് കൗണ്ട് ചെയ്യാനായിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ്, ബ്ലഡ് ഓക്സിജൻ ലെവലും, സ്ലീപ്പ് മോണിറ്റർ, അതായത് എല്ലാ സ്മാർട്ട് വാച്ചിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഇതിൻ്റെ അകത്തും കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കോൾ നോട്ടിഫിക്കേഷൻ, ഏതെങ്കിലും കോൾ വരുന്ന സമയത്ത് ആ കോൾ ഇതിനകത്ത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണിക്കും. ഇങ്ങനെയുള്ള സകലമാന ഫീച്ചേഴ്സും ഈ സാധനത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ വാച്ചിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് ഭയങ്കര ഗംഭീര ഫീച്ചേഴ്സ് ഞാൻ എടുത്തെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു സ്മാർട്ട് വാച്ചിൽ നിങ്ങൾ എന്തെല്ലാം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ അതെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞാൻ എടുത്ത് തന്നെ പറയും. അതെന്ന് പറയുന്നത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി, ആ ഒരു പ്രീമിയം ഫീല് കയ്യിൽ കെട്ടുന്ന സമയത്താവട്ടെ, അതുപോലെ തന്നെ കയ്യിൽ നമ്മൾ കെട്ടി യൂസ് ചെയ്യുന്ന സമയത്താവട്ടെ, അല്ലാതെ എടുത്ത് പിടിച്ച് നോക്കുന്ന സമയത്തൊക്കെ ആ ഒരു പ്രീമിയം ഫീൽ നമുക്ക് ഫീൽ ചെയ്യും. പിന്നീട് ഒരു വലിയൊരു ഡിസ്പ്ലേ ആണ്. ആ ഒരു ഡിസ്പ്ലേയും എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. ബാറ്ററി ബാക്കപ്പും നന്നായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഈ വാച്ചിൻ്റെ സ്ട്രാപ്പ് നല്ല ക്വാളിറ്റി ആട്ടോ. നല്ല ക്വാളിറ്റി സ്ട്രാപ്പ് എന്ന് വെച്ചാൽ ക്വാളിറ്റി സ്ട്രാപ്പാണ്. അത് നമ്മൾ കയ്യിലിങ്ങനെ എടുത്ത് തടവി നോക്കുന്ന സമയത്ത് മനസ്സിലാവും. ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൾ വാച്ച് പോലെയൊക്കെ ഇരിക്കും എന്നേ ഞാൻ പറയുന്നുള്ളൂ. ആപ്പിൾ വാച്ച് അല്ല, വേണമെങ്കിൽ ആപ്പിൾ വാച്ച് പോലെയൊക്കെ കൈ കെട്ടി ഷോ ഒക്കെ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇതെന്ത് കൂറ വീഡിയോ ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുമാതിരി അവിടെയും തൊടാതെ എവിടെയും തൊടാത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ഇമാജിനേഷൻ മാത്രമായിരിക്കും. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ആപ്പ് സീരീസ്, അടുത്തൊരു ഗെയിം സീരീസ്, അടുത്തൊരു ടെക്നോളജി വീഡിയോയിൽ വീണ്ടും കണ്ടുവരുന്നവരേക്കും ബൈ.